നമസ്കാരം, എ ബി സി മലയാളം ന്യൂസിലേക്ക്. നെയ്യാറ്റിൻകരയിൽ ദമ്പതികൾ മരിച്ച സംഭവത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പരാതിക്കാരിയായ വസന്തിക്ക ഈ ഭൂമിയിൽ പട്ടയാവകാശങ്ങളില്ലെന്ന വിവരാവകാശ രേഖ പുറത്തുവന്നു. മരിച്ച രാജൻ തന്നെയാണ് ഈ വിവരാവകാശ രേഖ നേടിയിരുന്നത്. മുൻസിഫ് കോടതി വിധി വന്നതുകൊണ്ട് തന്നെ ഈ രേഖ മുൻനിർത്തിയാണ് രാജൻ ഹൈക്കോടതിയിൽ നിന്നും സ്റ്റേ ഓർഡർ സമ്പാദിച്ചത്. മുൻസിഫ് കോടതിയിൽ രാജൻ സമർപ്പിച്ച ഈ രേഖ എത്തിയില്ല. കോടതി മുമ്പാകെ ഈ രേഖ എത്താതിരുന്നതാണ് വിധിയിൽ സംശയമുണ്ടാക്കുന്നത്. വസന്തയുടെ പേരിലല്ല പട്ടയം എന്നു തെളിയിക്കുന്ന രേഖ മുൻസിഫ് കോടതി പരിഗണിച്ചില്ല എന്നു കണ്ടതുകൊണ്ടാണ് രാജൻ ഹൈക്കോടതിയിലേക്ക് പോയത്. വസന്തയുടെ പട്ടയം വ്യാജമാണോ എന്ന് പരിശോധിക്കാൻ കളക്ടർ തഹസിൽദാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഭൂമി ആരുടെ പേരിലാണെന്നത് സംബന്ധിച്ച വ്യക്തമായ വിവരങ്ങൾ കോടതിയിൽ സമർപ്പിക്കാനാണ് നീക്കം. നിലവിൽ തർക്കത്തിലിരിക്കുന്ന ഭൂമി എസ് സുകുമാരൻ നായർ, കെ കമലാക്ഷി, കെ വിമല എന്നിവരുടെ പേരുകളിലാണെന്ന വിവരാവകാശ രേഖ പറയുന്നു. രേഖകൾ പ്രകാരം പരാതിക്കാരിയായ വസന്ത ഈ ഭൂമിയുടെ അവകാശിയല്ല. അങ്ങനെയെങ്കിൽ എന്തിന് ഇവരെ ഭൂമിയിൽ അവകാശവാദം ഉന്നയിച്ചുവെന്നതും എന്തിന് കേസിന് പോയി എന്നതും ദുരൂഹമാണ്. നിയമപരമായി ഭൂമി തിരിച്ചു പിടിക്കാനോ പരാതിക്കാരിയുടെ ചോദ്യങ്ങളെ നിയമപരമായി നേരിടാനോ കഴിവില്ലാത്തവരായിരുന്നു രാജനും ഭാര്യ അമ്പിളിയും. നിയമപരമായി ഇവരെ സഹായിക്കാൻ മറ്റാരുമുണ്ടായിരുന്നില്ല. കോടതിയിൽ പരാതിക്കാരിക്കെതിരായി ശക്തമായ ഇടപെടലുകൾ നടത്താൻ രാജന് കഴിയാതെ പോയത് അതുകൊണ്ടൊക്കെ തന്നെയാണ്. കോവിഡ് കാലത്ത് നടന്ന കോടതി നടപടികൾ അവർ അറിഞ്ഞിരുന്നില്ല. വിധി വന്നപ്പോഴാണ് രാജനും കുടുംബവും അറിയുന്നത്. പിന്നീടാണ് ഇവർ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. പരാതിക്കാരിയായ വസന്ത താമസിക്കുന്ന സ്ഥലവും ചുറ്റുപാടുകളും കണ്ടാൽ തന്നെ കാര്യങ്ങൾ ഏറെക്കുറെ ബോധ്യമാവും. ഹരിജൻ കോളനിക്കു നടുവിൽ ഇവർ എങ്ങനെ അത്രയും വലിയ വീട് സ്വന്തമാക്കിയെന്നും എങ്ങനെ എത്തിപ്പെട്ടുവെന്നുമുള്ള ചരിത്രം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. രണ്ടോ മൂന്നോ നാലോ സെന്റും അതിനുള്ളിൽ വീടുമുള്ളവരാണ് ആ പ്രദേശത്തുള്ളത്. അങ്ങനെ ഒരിടത്താണ് 12 സെന്റ് സ്വത്തുമായി വസന്ത താമസിക്കുന്നത്. പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത, ഇത്തരം പട്ടയ ഭൂമികൾ അർഹതപ്പെട്ടവർക്ക് ലഭിക്കുന്നുണ്ടോ എന്ന കാര്യം കൂടി സംശയകരമാണ്. ഇവിടെ വസന്തയെപ്പോലുള്ളവർ കോടതിയെയോ കോടതി ചട്ടങ്ങളെയോ നിയമത്തെയോ കുറിച്ച് യാതൊരു അറിവുമില്ലാത്ത രാജനെ പോലുള്ളവരെ കുടിയൊഴിപ്പിച്ചും കത്തിച്ചു കളഞ്ഞും ഭൂമി സ്വന്തമാക്കുന്ന കാഴ്ച. അതിന് കൂട്ടുനിൽക്കുന്ന ചില പോലീസുകാരും രാജന്റെ മക്കളായ രാഹുലിനെയും രഞ്ജിത്തിനെയും ഭൂമിയിൽ നിന്നും ഇറക്കിവിടാനാണ് ചിലർ ശ്രമിക്കുന്നത്. എന്നാൽ ഭൂമി കുട്ടികൾക്ക് തിരികെ നൽകാനുള്ള ശ്രമത്തിലാണ് ജില്ലാ ഭരണകൂടം. മുൻസിഫ് കോടതി വിധിക്കെതിരായി ഹൈക്കോടതി സ്റ്റേ പ്രഖ്യാപിച്ചതോടെ നിലവിൽ കേസ് ഹൈക്കോടതിയിൽ നടക്കുന്നതാണ്. മുൻസിഫ് കോടതി ഡിസംബർ 15 പ്രഖ്യാപിച്ച ഉത്തരവ് ജനുവരി 4 വരെ സ്റ്റേ ചെയ്യുന്നതായിരുന്നു ഹൈക്കോടതി ഉത്തരവ്. ഇക്കാര്യം അറിയാമായിരുന്നിട്ടും പരാതിക്കാരിക്ക് പക്ഷം ചേർന്നാണ് SI അനിൽകുമാറും സംഘവും രാജനെയും കുടുംബത്തെയും ഒഴിപ്പിക്കാൻ എത്തിയത്. ഉടൻ തന്നെ വിധി മരവിപ്പിക്കുന്നതായി മുൻസിഫ് കോടതിയും ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഇതൊന്നും വകവയ്ക്കാൻ പോലീസുകാർ തയ്യാറായില്ല എന്നതാണ് വസ്തുത. എങ്ങനെയും രാജനെയും കുടുംബത്തെയും ഒഴിപ്പിക്കണമെന്ന ഗൂഢാലോചനയാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് വ്യക്തം. സർക്കാർ കോളനികളിൽ താമസിക്കുന്നവർക്ക് പട്ടയം നൽകുമ്പോൾ 2, 3, 4 സെന്റുകൾ വീതം മാത്രമാണ് നൽകുന്നത്. അങ്ങനെയുള്ളിടത്താണ് സർക്കാർ തന്നെ ഭൂമിയാണെന്ന് കാണിച്ച് വസന്ത 12 സെന്റ് സ്ഥലത്തിന്റെ ഉടമയായിരിക്കുന്നത്. മുൻസിഫ് കോടതി തന്നെ പ്രഖ്യാപിച്ച വിധിക്ക് സ്റ്റേ നൽകിയിട്ടും കേസ് ഹൈക്കോടതിയിലും മുൻസിഫ് കോടതിയിലും ഒരേപോലെ പരിഗണിക്കുന്ന ദിവസം തന്നെ പോലീസുകാർ ഒഴിപ്പിക്കാനെത്തി. അസാധുവായ ഒഴിപ്പിക്കൽ ഉത്തരവിൽ 2 ജീവനുകളാണ് നഷ്ടപ്പെട്ടത്. സർക്കാർ കോളനികളിൽ പൊതുവെ ഏത് ജീവിത സാഹചര്യത്തിലുള്ള ആളുകളായിരിക്കും കഴിയുക എന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. സ്വന്തമായി വീടോ സ്ഥലമോ ഇല്ലാത്തവരെയോ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രകൃതിക്ഷോഭത്തിലോ മറ്റോ വീടും ഭൂമിയും നഷ്ടപ്പെട്ടവരെയോ ആയിരിക്കും സർക്കാർ ഭൂമികളിൽ പുനരധിവസിപ്പിക്കുന്നത്. പിന്നീട് അവർക്ക് പട്ടയ ഭൂമിയായി ഇത് പതിച്ചു നൽകുന്നു. അങ്ങനെ ഒട്ടനവധി കുടുംബങ്ങൾ താമസിക്കുന്നിടത്താണ് വസന്തയെ പോലുള്ളവർ വ്യാജ പട്ടയം ഉപയോഗിച്ച് പാവപ്പെട്ടവരുടെ കിടപ്പാടം വരെ ചൂഴ്ന്നെടുക്കുന്നത്. ഇവർക്കെതിരെ കർശനമായ നിയമ നടപടികൾ എടുക്കലാവും ഇത്തരക്കാർക്കുള്ള ഏറ്റവും വലിയ താക്കീതാവുക. ABC മലയാളം ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തുവും.